产生。对。السلام عليكم ورحمة الله وبركاته الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا ما بعد يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم لم دائما أبدا على حبيبك خير الخلق كلهم ഏറ്റവും ബഹുമാനമുള്ള പണ്ഡിതന്മാർ ഈ സദസ്സിൽ ഉപവിഷ്ടരായ ദീനി സ്നേഹികൾ കുമ്മബംഗന്മാർ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നാം ഇവിടെ ഒരുമിച്ചുകൂടിയത് പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ ഗണ്ടിബാഗിൽ എന്ന് പറയുന്ന കൊച്ചു പ്രദേശത്ത് താമസിക്കുന്ന സുന്നി പ്രവർത്തകരായ നമ്മുടെ നാട്ടുകാർ, ബഹുമാനപ്പെട്ട നമ്മിൽ നിന്ന് സുന്നത്ത് ജമാഅത്തിന് നേതൃത്വം നൽകുകയും പരിശുദ്ധ ദീനിൽ ഇസ്ലാമിനെ കുറിച്ച് ജനങ്ങൾക്ക് പറഞ്ഞുകൊടുക്കുകയും ജനങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കാൻ വേണ്ടി നേതൃത്വം നൽകുകയും ചെയ്തു ഈ ഭൂമിലോകത്ത് ജീവിച്ച് മരണപ്പെട്ടുപോയ ശംസുല്ലുലമയും അവിടുത്തെ ശിഷ്യനായ താജുല്ലുലമ ഉള്ളാൾ തങ്ങളവറുകളും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട നൂറുല്ലുലമ മഹാനവറുകളും അവർ മാത്രമല്ല അവർക്ക് മുമ്പും അതിന് ശേഷവും ഒരുപാട് മഹാന്മാർ ഈ ഭൂമിലോകത്ത് നല്ലത് മാത്രം ചിന്തിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുന്ന പാവപ്പെട്ട മുഅ്മിനീങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയുവാനും പഠിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുകയും അഹലി സുന്നത്തി വൽ ജമാഅത്തിന്റെ നേരായ വഴിയിലൂടെ പ്രവർത്തിച്ച് ഈമാനോടുകൂടെ മരിക്കണം. ഈ ഭൂമിലോകത്തുള്ള എല്ലാ ഉമ്മത്തിമാരും നന്നാവണമെന്നുള്ള നല്ല മനസ്സോടുകൂടെ നല്ല ചിന്തയോടുകൂടെ ഇവിടെ പ്രവർത്തിക്കുകയും ജനങ്ങൾക്ക് പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് ഉള്ള വിവരങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഈ ഭൂമിലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ഓ പ്രിയമുള്ള മുഅ്മിനുകള്, നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ മറ്റുള്ള നാടുകളിൽ ഒരുപാട് വലിയ വലിയ പണക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇതുപോലുള്ള അനുസ്മരണം നമുക്ക് കാണാൻ കഴിയുകയില്ല. കാരണം എന്താണ്? അവർ ഇവിടെ ജീവിക്കുമ്പോൾ ചിലപ്പം കച്ചവടത്തിന് വേണ്ടിയായിരിക്കാം. ജനങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇവിടെ ഭക്ഷണം വേണം. ചില ആളുകൾ അരിക്കച്ചവടമായിരിക്കാം, ചില ആളുകൾ പച്ചക്കറി, ചില ആളുകൾ മാംസം. ഇങ്ങനെ തുടങ്ങിയ ഒരു മനുഷ്യന്റെ ജീവിതത്തിന് ആവശ്യമായ ഓരോ ഉൽപ്പന്നങ്ങളും ഓരോ ഭക്ഷണങ്ങളും ഇവിടെ സപ്ലൈ ചെയ്തുകൊണ്ട് ഇവിടെ ജീവിക്കുമ്പോൾ കുറെ ആളുകൾ വലിയ വലിയ പണക്കാരാവുകയാണ്, വലിയ വലിയ ആളാവുകയാണ്, പണക്കാരാവുകയാണ്, നേതാവുകയാണ്, വലിയ വലിയ സ്ഥാനമുള്ളവരാവുകയാണ്. അങ്ങനെ ഈ ഭൂമിലോകത്ത് അവർ മരണപ്പെട്ടു പോവുകയാണ്. പിന്നവരെ ഒന്നും ആർക്കും അറിയാനില്ല. ചിലപ്പോ മക്കൾ അവരെ കുറിച്ചൊരു മോലി അല്ലെങ്കിൽ ഒരു യാസീന്, സുന്നികളായ മക്കളാണെങ്കിൽ അവരെ പേരിൽ നടത്തപ്പെടും. സലഫികളാണെങ്കിൽ അതും ഉണ്ടാവുകയില്ല. ഒന്നോ രണ്ടോ തലമുറകൾ മാത്രം അവർക്ക് യാസീനും മൗലീദും ഓതുന്ന ഒരവസ്ഥ ഉണ്ടാകുമെങ്കിൽ പിന്നീടുള്ള ആളുകൾക്ക് അവന്റെ ഉപ്പാപ്പയെ കുറിച്ച് ഓർമ്മയില്ല, അറിവില്ല, യാതൊരു അറിവും ഉണ്ടാവുകയില്ല. അങ്ങനെയാണ് ഈ ഭൂമിലോകത്തിന് വേണ്ടി സപ്ലൈ ചെയ്ത് മരണപ്പെട്ടു പോയവരെങ്കിൽ
ഓ പ്രിയമുള്ള മുഅ്മിനുകളെ, നമ്മുടെ താജുൽ ഉലമയും അതുപോലെ തന്നെ ശംസുൽ ഉലമയും അതുപോലെ തന്നെ നൂറുൽ ഉലമയും അതുപോലുള്ള ഒരുപാട് ഒരുപാട് മഹാന്മാരും ഇവിടെ ജീവിക്കുമ്പോൾ അവർ സപ്ലൈ ചെയ്തത് പരിശുദ്ധ ഇസ്ലാമിന്റെ അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ആ ആശയങ്ങൾ, ആ ഉപദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ, ആ വിവരങ്ങൾ ജനങ്ങൾക്ക് പഠിപ്പിക്കുകയും അവരെ ഉപദേശിക്കുകയും അവർക്ക് നേതൃത്വം നൽകുകയും അവരെ നല്ലതായ വഴിയിലൂടെ ചലിപ്പിക്കുകയും നല്ലതായ വഴി കാണിച്ചു കൊടുക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും നല്ലത് ചെയ്യിപ്പിക്കുകയും ചെയ്തപ്പോൾ അവരെ പേരിലുള്ള അനുസ്മരണം നമ്മളെ ഗണ്ടിവാകിൽ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ മുക്കുമൂലകളിലും ഖിയാമത്ത് നാൾ വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കും പ്രിയമുള്ള മുഅ്മിനുകളെ, അതാണ് ഈമാന്റെ ഫവർ. അവർ സപ്ലൈ ചെയ്തത് പരിശുദ്ധ ഇസ്ലാം, പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾ, ഹബീബായ നബി നിങ്ങൾ പഠിപ്പിച്ച ആശയങ്ങൾ, അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക, ജനങ്ങളെ നന്നാക്കുക എന്നുള്ള ചിന്തയിലൂടെ മഹാന്മാരായ ഔലിയാക്കൾ സഞ്ചരിച്ച വഴിയാണത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ നിന്നും ഖുതുബിയത്ത് മഹിദി ഷെയ്ഖ് തങ്ങളെ പേരിൽ, ഇഫായി ഷെയ്ഖ് തങ്ങളെ പേരിൽ, അങ്ങനെ ഓരോ ഷെയ്ഖുമാർ അവരനുസ്മരണം എല്ലാ വർഷത്തിലും ആ സമയം വരുമ്പോൾ ആ പള്ളിയിലുള്ള കമ്മിറ്റിക്കാർ, ആ പള്ളി നടത്തുന്ന പള്ളി കമ്മിറ്റിക്കാർ അതിനെ ഉണർത്തുകയും ആ ജമാഅത്തിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുകയും ഓട്ടോമാറ്റിക്കായി ഖിയാമത്ത് നാളെ വരെ അത് നടക്കും. ഇന്നും അന്നും എന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഓ പ്രിയമുള്ള മുഅ്മിനുകളെ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ ഈ ഭൂമി ലോകത്ത് നിലനിൽക്കുന്ന കാലത്തോളം ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ മഹാന്മാരുടെ പേരിൽ ലോകത്തുണ്ടായിക്കൊണ്ടേയിരിക്കും. അത് വെറും ഒരു ബാനർ കീറിയത് കൊണ്ട് അതിനെ സ്റ്റോപ്പാക്കാൻ കഴിയുകയില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അക്രമങ്ങളെ കൊണ്ട് അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുകയില്ല. അത് വിവരമില്ലാത്തതിന്റെ പേരിലാവാം, അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ഓ പ്രിയമുള്ള മുഅ്മിനുകളെ, വിവരമില്ലാത്തതിന്റെ പേരിലാണ് ഇതിനൊക്കെ കൂലിയുണ്ട്. മഹാന്മാരായ സാലിഹീങ്ങളെയും അമ്പിയാക്കളെയും ഔലിയാക്കളെയും അവരൊക്കെ ബഹുമാനിക്കുന്നതിലും ഇത്തരം സദസ്സുകൾ ഉണ്ടാക്കുന്നതിലും അതിലുള്ള ഗുണം അത് ആ ഒരുമിച്ച് കൂടിയവർക്കാണ്, അതിനെ സ്നേഹിച്ചവർക്കാണ്, അതിനോട് സഹകരിച്ചവർക്കാണ്, അതിനെ പൊരുത്തപ്പെട്ടവർക്കാണ്, അതിൽ പങ്കെടുത്തവർക്കാണ് മാത്രമാണ് അതിലുള്ള ഗുണങ്ങൾ കിട്ടുക. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഖദമ സിദ്ദീഖിൻ ഇൻദ റബ്ബിഹിം വഖാലൽ കാഫിറൂന ഇന്ന ഹദാ ലസാഹിറും മുബീൻ. അല്ലാഹുവിന്റെ വഴിയിൽ ജീവിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ തഖ്വയിലൂടെ ഈമാനിലൂടെ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ജീവിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം മഹാന്മാർക്ക് സത്യത്തിന്റെ കദമ നൽകപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട മഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു അള്ളാഹു നൽകിയിട്ടുണ്ട്. അതാണ് പറഞ്ഞു, വലില്ലഹു കദമു വൈനി അലാ ഖദമി നബി ബദറിൽ കമാലി, ഓരോ വലികൾക്കും കദമുണ്ട്, എന്റെ കദമ അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾക്കുള്ള കദമിലാണ് ഞാൻ എന്ന് മഹീദ്ദീൻ ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വലികളും ഓരോ നബിവാശി ഞാൻ എന്റെ സീബാവ കാൽവാശി എന്നോവർ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമി ലോകത്തുള്ള നമ്മളെ പണ്ഡിതന്മാരാകുന്ന നേതാക്കൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല സത്യത്തിന്റെ കദമ നൽകിയിട്ടുണ്ട്. കദമ സിദ്ദീഖിൻ ഇൻദ റബ്ബിഹിം, അള്ളാഹുവിന്റെ അടുക്കൽ സത്യത്തിന്റെ കദമ അള്ളാഹു അവർക്ക് നൽകിയിട്ടുണ്ട്. അവർക്ക് കറാമത്ത് നൽകിയിട്ടുണ്ട്. ആ കറാമത്ത് തന്നെയാണ് ഇത്രയും വലിയ അനുയായികളെ വാർത്തെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. ശംസുൽ ഉലമക്കും അതുപോലെ തന്നെ താജുൽ ഉലമക്കും നൂറുൽ ഉലമക്കും പ്രിയമുള്ള മുഅ്മിനുകളെ, എത്രയോ ശിഷ്യന്മാരെ അവർ വാർത്തെടുത്തിട്ടുണ്ട്, എത്രയോ അനുയായികളുണ്ട്. ഞാനും നിങ്ങളും ചിന്തിക്കണം, നാം ഈ ചെറിയൊരു പരിപാടി മുഅ്മിനീങ്ങൾ നടത്തുമ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യണം, അതിനെ സ്റ്റോപ്പ് ചെയ്യണമെന്ന് ഞാനും നിങ്ങളും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഓ പ്രിയമുള്ള മുഅ്മിനുകളെ, നമുക്കാരാണുള്ളത്? ശംസുൽ ഉലമക്ക് എത്രയോ അനുയായികളുണ്ട്, എത്രയോ ശിഷ്യന്മാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് കൊടുത്ത ഫവറാണ്,
അതുപോലെ തന്നെ താജുൽ ഉലമാ അവർക്ക് എത്ര ശിഷ്യന്മാരാണ്, എന്താണ് അവർക്കുള്ള പരിപാടി. ലോകത്തിന്റെ എല്ലാ മുക്കുമൂലകളിലും എല്ലാ പള്ളികളിലും എല്ലാ ലോകത്തും അള്ളാഹുവിന്റെ ഭൂമി ലോകത്ത് എവിടെ പോയാലും സഖാഫികളും മദനികളും സാദികളും നമുക്ക് കാണാൻ കഴിയും. ഇവരൊക്കെ ആരുടെ ശിഷ്യന്മാരാണ്? നമ്മുടെ താജുൽ ഉലമയുടെയും ശംസുൽ ഉലമയുടെയും നൂറുൽ ഉലമയുടെയും ശിഷ്യന്മാരും ശിഷ്യന്റെ ശിഷ്യന്മാരുമാകുന്ന ഒരുപാട് പണ്ഡിതന്മാർ ലോകത്തിന്റെ എല്ലാ മുക്കുമൂലകളിലും പോയിക്കൊണ്ട് ഓരോ ജമാഅത്തിലും അവിടെ ഖതീബും ഖാളിയും മുഅല്ലിമും മുദരിസുമായിക്കൊണ്ട് ആ നാടുകൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് അവിടെ പ്രവർത്തനം നടത്തുമ്പോൾ ഇതിന്റെയൊക്കെ കൂലികള് എവിടത്തേക്കാണ് പ്രിയമുള്ള മുഅ്മിനുകളെ പോകുന്നത്? അത് അവരെ ഉസ്താദുമാരായ നേതാക്കളായ ശംസുൽ ഉലമക്കും നൂറുൽ ഉലമക്കും താജുൽ ഉലമയിലെയും കബറുകളിലേക്കും അവരിലേക്ക് അതിന്റെ കൂലികൾ ഇങ്ങനെ വർഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ബാനർ കീറിയവനൊക്ക ഇതുപോലുള്ള ഒരു കൂലി കിട്ടുന്ന ഒരു ശിഷ്യനോ അല്ലെങ്കിൽ ഒരു സമുദായമോ അല്ലെങ്കിൽ അവനൊക്കൊരു ദുആ ചെയ്യുന്ന ഒരാളോ ഭൂമി ലോകത്ത് കിട്ടുമോ? പ്രിയമുള്ള മുഅ്മിനുകളെ, ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. അല്ലാഹു നന്നാക്കട്ടെ. ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ടതുണ്ട്. അല്ലാഹുവിന്റെ മഹാന്മാർക്കുള്ള പ്രവർത്തനം ആ പ്രവർത്തനത്തിന്റെ ഫലമാണ് അവർക്കുള്ള അനുയായികളും ശിഷ്യന്മാരും ഈ ഭൂമി ലോകത്ത് അവരനുസ്മരണവും അവരെ മൗലീദും അവർക്കുള്ള പേരിൽ വയലിന്റെ സദസ്സും ഇത്തരം സദസ്സുകള് ഖിയാമത്ത് നാൾ വരെ ശിഷ്യ പരമ്പരകള് ലോകത്ത് നടത്തിക്കൊണ്ടേ ഇരിക്കുമെങ്കിൽ അതിനെ ഏതെങ്കിലും ഒരു മനുഷ്യൻ എതിർത്തതുകൊണ്ട് ഇവിടെ ഒരു ചുക്കും വരാനില്ല പ്രിയമുള്ള മുഅ്മിനുകളെ. പക്ഷേ ഇത് പറയുന്നത് എന്താണ്? ആ എതിർത്തവൻ പരാജയപ്പെട്ടു പോകരുത്. നമ്മുടെ നേതാക്കളെ കാരണം കൊണ്ട് അവൻ നശിച്ചു പോകരുത്. അവൻ കാഫിറായി പോകരുത്. അവന്റെ ഈമാനൂരി പോകരുത്. അവനും നമ്മോടുകൂടെ സ്വർഗത്തിലേക്ക് വരണം, അവരും നമ്മോടുകൂടെ രക്ഷപ്പെടണം എന്നുള്ള ഉദ്ദേശം മാത്രമാണ്. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ശത്രുക്കൾ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ഓ പ്രിയമുള്ള മുഅ്മിനുകളെ, ഒരു ചുക്കും സംഭവിച്ചില്ല. അള്ളാഹുവിന്റെ കാവലുണ്ട്. പക്ഷേ ഒരു പല്ലി എവിടെയോ ഇരുന്നു കൊണ്ട് ഊതിക്കൊടുക്കുകയാണ്. തീയൊന്ന് ഉഷാറായി കത്തിപ്പോവട്ടെ, ഒന്ന് കരിഞ്ഞു പോവട്ടെ എന്ന് കരുതിക്കൊണ്ട് ഊതുകയാണ് പ്രിയമുള്ള മുഅ്മിനുകളെ. ശത്രുവിന്റെ ഭാഗത്ത് ഒരു മെമ്പർഷിപ്പ്, ഒരു പല്ലി ഊതിയാൽ എന്ത് സംഭവിക്കാനാണ്? ഒരു ചുക്കും വരാനില്ല, ഒരു പൊടി വരെ പാറൂല. അപ്പൊ അതല്ല വിഷയം. ശത്രുവിന്റെ ഭാഗത്തു നിന്നും കൊണ്ട് ഒരു മെമ്പർഷിപ്പ് എടുത്ത് ഊതിക്കൊടുത്തപ്പോൾ അതിന്റെ പരമ്പരകൾക്ക് തന്നെ അള്ളാഹുവിന്റെ ശാപം, മലക്കുകളെ ശാപം, മുഅ്മിനീങ്ങളെ ശാപം. ഏതൊരു മനുഷ്യന്റെ വീട്ടിൽ പല്ലി കാണാൻ അപ്പൊ ദേഷ്യം പിടിക്കും. ഇതെവിടുന്ന് വന്നു? ഇസ്ലാമിന്റെ ശത്രുവായതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പൊരുത്തക്കേടിന് സംഭവിച്ചു പോയി. അതാണ് കണ്ട കൊല്ലൽ സുന്നത്താവാനൊക്കെ കാരണം ഈ ശത്രുവിന്റെ ഭാഗത്തൊരു മെമ്പർഷിപ്പ് എടുത്തത് കൊണ്ടാണ്. അവർ ബാനർ കീറിയാൽ, അവൻ ശത്രുവായി പോയി അള്ളാഹുവിന്റെ കോപം തട്ടിയാൽ അവന്റെ പരമ്പരയിൽ എങ്ങനെയുള്ളതൊക്കെ ആളുകൾ വരാനുണ്ട് എന്ന അടയാളമാണ്. അള്ളാഹു കാത്തു സലാമത്താക്കുമാറാകട്ടെ. അതാണ് അതിന്റെ അടയാളം. ഇപ്പൊ അന്ന് ഊതിയ പല്ലിയെ മാത്രമല്ലോ ആ പല്ലിന്റെ സന്താനം, അതിന്റെ വർഗം എല്ലാത്തിനെയും കൊല്ലാനുള്ള തീരുമാനം ഓർഡറായി പോയി, പൊരുത്തക്കേടായി പോയി. എന്തുകൊണ്ടാണ് പ്രിയമുള്ള മുഅ്മിനുകളെ? അല്ലാഹു ബഹുമാനിച്ച സത്യത്തിന്റെ കദമ നൽകിയ ഉലുൽഅസ്മിൽപ്പെട്ട പ്രവാചകരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനിക്ക് എതിരിൽ ശത്രുവിന്റെ ഭാഗത്തു നിന്നുകൊണ്ടൊരു മെമ്പർഷിപ്പ് എടുത്തപ്പോൾ ആ അതിന്റെ വർഗത്തിന് തന്നെ ശാപം ഇറങ്ങിപ്പോയി. അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നിങ്ങളൊക്കെ അവിടെ ഇരുന്നിട്ടുണ്ട്, ഒരാളെ കാലിന് കൊറേ ഉറുമ്പ് കയറി, അറിഞ്ഞില്ല, ഒന്ന് കടിച്ചുമല്ല, പറഞ്ഞല്ലോ ഉറുമ്പ് കടിക്കുന്നുണ്ട്, ഒറ്റ ഇറക്കല കടിച്ചുറുമ്പ് കടിക്കാത്ത ഉറുമ്പ എല്ലാം ചത്തുപോകും.
അതാണ് പതിവ്. അപ്പൊ ഏതെങ്കിലും ഒരുത്തം കടിച്ചാൽ അവന്റെ സന്താന പരമ്പരകൾക്ക് ശാപമുണ്ടാകും, മഹാന്മാർക്ക് ഒരു ചുക്കുമാവുകയില്ല, ആ പ്രവർത്തനം ചെയ്തവർക്കൊന്നും സംഭവിക്കാനില്ല. പക്ഷേ അതിനെ എതിർത്തവർക്ക്, ശത്രുവായവനക്ക്, അതിനെ വെറുത്തവനക്ക്, അതിനെ എതിർത്തവനക്ക്, അതിനോട് ദേഷ്യപ്പെട്ടവനക്ക് അള്ളാഹുവിന്റെ ശാപമറങ്ങിയാൽ ആ ഒറ്റ ഒരു മനുഷ്യനിൽ അവന്റെ പരമ്പരകളിൽ എങ്ങനത്തെ ആളുകൾ ലോകത്ത് വരാനുണ്ടാകും എന്ന് പറയാൻ കഴിയുകയില്ല. അതുകൊണ്ട് മാത്രം പറഞ്ഞത് അള്ളാഹു നന്നാക്കട്ടെ. അത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാവരുത് പ്രിയമുള്ള മുഅ്മിനുകളെ. മഹാന്മാർ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പദവിയും വലിയ ബഹുമാനവും സത്യത്തിന്റെ കദമും കറാമത്തും നൽകുമ്പോൾ വഖാലൽ കാഫിറൂന ഇന്ന ഹാദാ ലസാഹിറു മുബീൻ, അത് വ്യക്തമായ സിഹ്ര് എന്നാണ് കാഫിർ സത്യനിഷേധികൾ പറയുമെങ്കിൽ ഇവർക്കൊക്കെ ഇത്രയും ശിഷ്യന്മാർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പരിശുദ്ധ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യാൻ വേണ്ടി വളർത്തിയെടുത്തുകൊണ്ട് അയക്കപ്പെട്ട ഈ മഹാന്മാർ അല്ലാഹു സുബ്ഹാനഹു വതആല ഇവർക്ക് സത്യത്തിന്റെ കദമ നൽകി എന്നതിന്റെ ഏറ്റവും വലിയ കറാമത്ത് അവരെ ശിഷ്യ പരമ്പരകൾ മാത്രമാണ്. അങ്ങനെയുള്ള മഹാന്മാരെ എതിർക്കുകയോ അതിനെ വെറുക്കുകയോ അതിനെ പരാജയപ്പെടുത്തണമെന്നോ ഒരുത്തന്റെ മനസ്സിൽ ചിന്ത വന്നു പോയാൽ ഓ മുഅ്മിനായ മനുഷ്യ, ഈമാനോട് രക്ഷപ്പെടാൻ കഴിയുകയില്ല. അതുകൊണ്ട് പേടിക്കേണ്ടതുണ്ട്, വളരെയധികം പേടിച്ചുകൊണ്ട്. ബാനർ ചെറിയൊരു ബാനറാവാം, വെറും 100 റുപ്യന്റേതാവാം, അത് പ്രശ്നമല്ല. സുന്നി പ്രവർത്തകർക്ക് അത് ആവേശമാണ്. ഈ ഒരു ബാനർ കൂറുമ്പോൾ അവർക്ക് ആവേശം കൂടുകയാണ്, അതിനോട് ഇൻട്രസ്റ്റ് കൂടുകയാണ്, പരിപാടി വലുതാവുകയാണ്, അതല്ല പ്രശ്നം. ഓ മുഅ്മിനെ, ഈ താജുല്ലുലമയുടെയും നൂറുല്ലുലമയുടെയും ശംസുല്ലുലമയും പോലെയുള്ള ഈ വലിയ വലിയ മഹാന്മാരുടെ പേരിൽ മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് ദിക്റും തഹ്ലീലും ഒക്കെ ചൊല്ലി, സലാത്തൊക്കെ ചൊല്ലി, ദുആ ചെയ്യാൻ ഒരുമിച്ച് കൂട്ടുന്ന വലിയ വലിയ സദസ്സുകളിലേക്ക് ആ സദസ്സിനെ പരാജയപ്പെടുത്തണം, അതിവിടെ നടന്നുകൂടാ, അതിനെ നശിപ്പിക്കണമെന്നുള്ള ആ എതിർപ്പിന്റെ ഹൃദയത്തോടുകൂടെയാണ് ഇവൻ ഇത് പറിക്കുന്നതെങ്കിൽ ഓ പ്രിയമുള്ള മുഅ്മിനുകളെ, ഈമാനോടെ രക്ഷപ്പെടാൻ കഴിയുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഊരിക്കളിയും അള്ളാഹു കാക്കട്ടെ. വിവരമില്ലാത്തവരാവാം, അവർ നന്നാവാൻ വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. ആരും പരാജയപ്പെട്ടു പോകരുത്, അതാണ് താജുല്ലുലമ നമുക്ക് പഠിപ്പിച്ചത്. ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അതാണ് നമുക്ക് മാതൃക. ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ, ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ താജുല്ലുലമയോട് കുറെ കാലം കഴിയുമ്പോ അവർക്ക് മുസീബത്തുകളും ഷെറുകളൊക്കെ വരുമ്പോ മെല്ലെ പോയി പൊരുത്തപ്പെടിക്കുകയാണ്. ആരും കാണാതെ കുറെ പറഞ്ഞു പോയിട്ടുണ്ട് പൊരുത്തപ്പെട്ടു തരണം തങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് കാലിന്റെ അടിയിൽ വീഴുമ്പോൾ താജുല്ലുലമുള്ളാൽ തങ്ങൾ സുബ്ഹാനല്ലാഹ് അവരോട് പറയുകയാണ്, ഇതുവരെ നിങ്ങൾ പറഞ്ഞതും ഇനി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇനി പറയാൻ പോകുന്നതുമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തന്നിട്ടുണ്ട്. നീ പേടിക്കണ്ട മോനെ, നിനക്ക് വിജയമാണ്. ഇതാണ് ഈമാനുള്ള നമ്മളെ നേതാക്കൾ. പ്രിയമുള്ള മുഅ്മിനുകൾ, ഇതുവരെ പറഞ്ഞതും ഇനി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇനി പറയാൻ പോകുന്നതുമായ ഒക്കെ പൊരുത്തപ്പെടാണ് നേതാക്കൾ. ഇതാണ് നമ്മുടെ ഈമാനുള്ള സാലിഹീങ്ങളായ നമുക്ക് നേതൃത്വം നൽകിയ നേതാക്കളെങ്കിൽ, അവ നമ്മളൊരു ബാനർ വറിച്ചാലും അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു അടി കിട്ടിയാലും ഒരു എറു കിട്ടിയാലും അല്ലെങ്കിൽ ഏത് അക്രമങ്ങൾ നമ്മൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നാലും അതിനൊന്നും പകരം ചെയ്യാതെ, നമ്മുടെ കെ സി റോഡ് ഉസ്താദ് പറഞ്ഞതുപോലെ അതിനൊന്നും പകരം ചെയ്യാതെ, പകരം ചോദിക്കാതെ, ഒന്നും ചെയ്യാതെ അൽഹംദുലില്ലാ എന്ന് ചൊല്ലിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോ അതങ്ങ് വിജയിക്കും. നമ്മൾ ഈ സദസ് വണ്ടിവാകിൽ അത്ര വലിയ വലിയ ജമാഅത്ത് ലോകത്തിലുണ്ട്, ചെറിയ ജമാഅത്തിൽ ഈമാനുള്ള സുന്നി പ്രവർത്തകർ ആ നമ്മുടെ നേതാക്കൾക്കുള്ള ശിഷ്യന്മാർ അനുയായികൾ ഇവിടെ ഉണ്ടായപ്പോ ഇത്ര വലിയൊരു സദസ് ഉണ്ടാക്കാൻ സാധിച്ചു. ഒരുപാട് മുഅ്മിനീങ്ങൾ അറിഞ്ഞുകൊണ്ട് ഓടിപ്പാ ഇവിടെ വന്ന് കൂടുകയാണ്, ഇവിടെ ഒരുമിച്ച് കൂടുകയാണ്. എന്തൊരു സന്തോഷമാണ്,
പ്രിയമുള്ള മുഅ്മിനുകളെ, അത് അല്ലാഹു ചെയ്ത വലിയൊരു അനുഗ്രഹമാണ്. ഇത് അല്ലാഹു നിലനിർത്തുമാറാകട്ടെ. ഇനി ഇങ്ങനെ ആയാൽ പോരാ. ഇവിടെ വലിയൊരു ഒരു സ്ഥലം വാങ്ങി അവിടെ നമുക്കൊരു ഓഫീസൊക്കെ ഉണ്ടാക്കി ആ ഓഫീസിന്റെ മുമ്പിൽ തന്നെ നമ്മെല്ലാവരും ഒരുമിച്ചുകൂടി നടത്തുന്നൊരു ഒരു സ്ഥാപനവുമായി ഈ പരിപാടി അല്ലാഹു നമ്മളെ നിലനിർത്തി തരുമാറ. അടുത്ത പരിപാടി അങ്ങനെ അല്ലാഹു നമുക്ക് ആക്കി തരുമാറാകട്ടെ. നമ്മൾ മനസ്സ് കൊടുത്താലാകും പ്രിയമുള്ള മുഅ്മിനുകൾ. നസീർ ഉസ്താദ് 2000 രൂപ സംഭാവന അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ആ പരിപാടി കണ്ട് മൂപ്പർ ഉദ്ഘാടനമാക്കി. നടക്കും, നമുക്കൊരു സ്ഥലം വാങ്ങി ചെറിയൊരു പള്ളി ഉണ്ടാക്കി ഒരു സ്ഥാപനം ഉണ്ടാക്കി നമ്മൾ മഹാന്മാരെ പേരിൽ അവരെ ഉറൂസ് അനുസ്മരണം നമുക്ക് കഴിക്കണം. ലാസ്റ്റ് ഇൻഷാ ചോദിക്കും അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അത് മുഅ്മിനീങ്ങൾക്ക് ഒരു ആവേശമാണ്. പ്രിയമുള്ള മുഅ്മിനുകളെ, ഇന്നല്ലദീന ആമനു വഅമിലു സാലിഹാത്തി ഖദമ സിദ്ദിഖിൻ ഇൻദ റബ്ബിഹിം വഖാലൽ കാഫിറൂന ഇന്ന ഹാദാ ലസാഹിറും മുബീൻ. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുത്ത പദവിയാണ്. ആ പദവിയെ നമ്മൾ ബഹുമാനിച്ചാൽ, അവരെ ആദരിച്ചാൽ, അവരെ മെമ്പർഷിപ്പ് എടുത്താൽ, അവരെ അനുയായികളായാൽ അവരെ കൂട്ടത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. പ്രിയമുള്ള മുഅ്മിനുകളെ, അവർക്ക് നമ്മളെ ശുദ്ധിയാക്കാൻ കഴിയും. നമ്മുടെ നിസ്കാരം നോക്കൂ. ഞാനും വീട്ടിൽ സംസാരിക്കുന്ന നിർത്തുകയാണ്. നമ്മളെ നിസ്കാരം, ആ നിസ്കാരത്തിൽ നമ്മൾ തുടങ്ങിയാൽ നമ്മൾക്ക് പല ചിന്തകൾ വരികയാണ്, പല ഓർമ്മകൾ വരികയാണ്. ലാസ്റ്റ് ചോദിക്കാവേ. പല ചിന്തകളും വന്നുകൊണ്ടുള്ള നിസ്കാരമാണ് നമ്മളെ നിസ്കാരം. അപ്പൊ ഒരു ഒരു മനുഷ്യൻ ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴും ഇയ്യാക നഅബുദു, ഞങ്ങൾ നിസ്കരിക്കുന്നു എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഞങ്ങൾ എന്ന് പറയുമ്പോൾ അമ്പിയാക്കൾ പെട്ടു, ഔലിയാക്കൾ പെട്ടു, സാലിഹീങ്ങൾ പെട്ടു, നമ്മൾക്ക് നേതൃത്വം നൽകിയ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ ഞങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ പെടുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൽപ്രവർത്തനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കപ്പെടുകയാണ്. പ്രിയമുള്ള മുഅ്മിനുകളെ, നിങ്ങൾ നോക്കൂ, പണ്ട് കാലത്ത് വലിയ കൃഷിക്കാരുടെ കയ്യിൽ കരണ്ടില്ലാത്ത കാലത്ത് വലിയൊരു ലൈറ്റ് ഉണ്ടാവും. അതിൽ ഒരു 10ഓ 15ഓ ബാറ്ററി ഉള്ള ഒരു ലൈറ്റ്, അത് 15 ബാറ്ററിയും ചാർജ് ഇല്ലാതായി പോയാൽ കത്തിച്ചാൽ കത്തുകയില്ല. അത് 15ഉം പോക്കാണ്. അപ്പം 15 എണ്ണം വാങ്ങാൻ പൈസയില്ല. അപ്പൊ ആ അയാള് 10 ബാറ്ററി കൊണ്ടുവന്ന് ഇതിലിടുകയും ചാർജ് ഇല്ലാത്ത ചത്തുപോയ 5 ബാറ്ററിയും കൂടി ഇട്ട് ആ ലൈറ്റ് കത്തിക്കുമ്പോൾ കത്തുകയാണ്. ചാർജ് ഉള്ള ബാറ്ററി, ചാർജ് ഇല്ലാത്തതിന് ചാർജ് ഇല്ലാത്ത ബാറ്ററിക്ക് ചാർജ് ഉള്ള ബാറ്ററി ചാർജ് കൊടുത്തുകൊണ്ട് ആ ലൈറ്റ് കത്തിക്കാൻ സാധിക്കുമെങ്കിൽ ഈമാനുള്ള മഹാന്മാരെ ബഹുമാനിച്ച് ആദരിച്ച് അവരെ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങൾ, നമ്മളെല്ലാം ഈ കോയപ്പം നിറഞ്ഞ നമ്മളെ അമലുകൾ ആ മഹാന്മാരെ കൂട്ടത്തിലായി അവരെ സ്നേഹിച്ച് പ്രവർത്തിച്ച് അവരെ ബഹുമാനിക്കുമ്പോൾ നമ്മളെ അമലും അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ കൂട്ടത്തിലായി അവരെ കറാമത്ത് കൊണ്ട് അവരെ ഫവറ് കൊണ്ട് നമ്മളതും ചാർജ് ആക്കിക്കൊണ്ട് അവരെ മെമ്പർഷിപ്പ് അവരോട് കൂടെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ഒരു വൈ ഇത് തന്നെയാണ്. പ്രിയമുള്ള മുഅ്മിനുകളെ, മഹാന്മാരെ സ്നേഹിക്കുകയും അവരെ ദിക്റും അവരെ മൗലീദും അവരെ ഉറൂസും അനുസ്മരണമൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന കൂലി അവരോടുകൂടെ സ്വർഗത്തിലേക്ക് പോവാൻ നമ്മൾ അല്ലാഹു നമ്മളെ അമൽ, നമ്മളെ ഹജ്ജ്, നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സകാത്ത് ഒക്കെ സ്വീകരിക്കുകയാണ് അവരെ കൂട്ടത്തിലായി അവരെ ഫവറുകൊണ്ട്. അള്ളാഹു അത്തരം മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതിനുള്ള കഴിവ് അവർക്കുണ്ട്. പ്രിയമുള്ള മുഅ്മിനുകളെ, നാം ഓരോരുത്തരും ചിന്തിക്കണം. ഇത്രയും വലിയ ശിഷ്യന്മാര് ലോകത്തിൽ എണ്ണിത്തീർക്കാൻ പറ്റാത്ത അത്രയും അനുയായികളെ ലോകത്തിന്റെ മുക്കുമൂലകളിൽ അയച്ചുകൊണ്ട് ദീനി പ്രബോധനം ചെയ്യുന്ന ഒരു കറാമത്ത്, അത്രയും വലിയ കറാമത്ത്, ആ ഫവർ അവർക്കുണ്ടെങ്കിൽ ഓ പ്രിയമുള്ള മുഅ്മിനുകളെ, അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകിയ ആ ഫവർ കൊണ്ട് അവരനുയായികൾക്ക് അവരോടുകൂടെ രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ടോ പ്രിയമുള്ള മുഅ്മിനുകളെ, ഇത്തരം നല്ല പ്രവർത്തനങ്ങളെ എതിർത്തുകൊണ്ടോ അതിനെ അക്രമിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യണമെന്നുകൊണ്ടോ ചിന്തിച്ചുകൊണ്ട് ഒരൊറ്റ മുഅ്മിനീങ്ങളും പ്രവർത്തിച്ചുകൂടാ. അല്ലാഹു സുബ്ഹാനഹു വതആല അത്തരം നല്ല പ്രവർത്തനങ്ങളോടുകൂടെ കൂടുവാനും ഒരുമിക്കുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, എത്രയോ വലിയ വലിയ മുതലാളിമാരും വലിയ വലിയ നേതാക്കളും നാട്ടുമൂപ്പന്മാരൊക്കെ ഈ ഭൂമിലോകത്ത് ജനങ്ങളെ വറപ്പിച്ചുകൊണ്ട് ജീവിച്ച വലിയ വലിയ മൂപ്പന്മാരൊക്കെ മരണപ്പെട്ട് പോയിട്ടുണ്ടെന്നൊരു പേര്
പേര് പറയുകയോ അവര് ഉറൂസ് സംഘടിപ്പിക്കുകയോ അവരവരുടെ അനുസ്മരണയോ അവരെ പേരിൽ ഒരു വയൽ സദസ്സോ ലോകത്തെ എവിടെയും കാണാൻ കഴിയുകയില്ല. അതേസമയത്ത് അള്ളാഹുവിന്റെ ദീന് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം ഈ ഭൂമിയിലോകത്ത് പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ ഈ ഭൂമിയിലോകത്ത് ജീവിക്കുകയും ചെയ്ത മഹാന്മാരായ സാദാത്തുക്കൾ, നേതാക്കൾ, പണ്ഡിതന്മാർ, മഹാന്മാർ അവരങ്ങനെ ജീവിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കായി അവരനുയായികൾ, അനുയായികൾ, ശിഷ്യന്മാർ ഇത്തരം സദസ്സുകൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇത്തരം സദസ്സുകൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിനെ എതിർത്ത് നശിപ്പിക്കുവാനോ, അതിന്റെ ബാനർ കീറിക്കൊണ്ട് അതിനെ ഇല്ലായ്മ ചെയ്യുവാനോ, അതിനെ സ്റ്റോപ്പ് ചെയ്യുവാനോ ലോകത്തൊരൊറ്റ ശക്തിക്കും കഴിയുകയില്ല. കഴിയാത്ത പണി എടുക്കണ്ട പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. അള്ളാഹു പൊരുത്തപ്പെടുന്ന, അള്ളാഹുവിന്റെ പൊരുത്തം കരസ്ഥമാക്കുന്ന, അള്ളാഹുവിന്റെ പൊരുത്തം കരസ്ഥമാക്കിക്കൊണ്ട് മഹാന്മാരോടുകൂടെ രക്ഷപ്പെടുന്ന വഴിയിലേക്ക് നമ്മൾ സഞ്ചരിക്കുക. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മളെ പരിപാടി എത്ര റാഹത്താണ്! ഒരു ചീത്ത പറയലോ, അല്ലെങ്കിൽ ഒരു കുറ്റം പറയലോ, ഒരു അക്രമങ്ങളോ, ഒരു ചീത്ത പറയലോ ഒന്നുമില്ല. നല്ല സൈലന്റായി, നല്ല അച്ചടക്കത്തോടുകൂടെ ഒരുപാട് ഉപദേശങ്ങൾ ഉസ്താദുമാരൊക്കെ ചെയ്യുന്ന നല്ലൊരു സദസ് നമ്മൾ സംഘടിപ്പിച്ചു. ഇത്തരം സദസ് അല്ലാഹു സുബ്ഹാനഹു വതാല നമുക്ക് ഈ നാട്ടിൽ ഒരു സ്ഥാപനത്തിന്റെ മുമ്പിലായി അല്ലാഹു സുബ്ഹാനഹു വതാല ഈ മഹാന്മാരെ ഹഖുജാ ബർക്കത്തുകൊണ്ട് അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മളെ സുന്നി പ്രവർത്തി നാട്ടിലെ പാവങ്ങളാണ്, ഒരുപാട് ഉസ്താദുമാരാണ്. അവരെ കയ്യിൽ എന്താ ഒരു കാശൊന്നും ഉണ്ടാവുകയില്ല. പക്ഷേ അവരെ ഈമാൻ, മഹാന്മാരോടുള്ള സന്തോഷം, മഹാന്മാരോടുള്ള ഒരു ആവേശം, ആ ആവേശം കൊണ്ട്, ആ ഈമാൻ കൊണ്ട്, അവരെ ഹൃദയത്തിന്റെ ആ ശുദ്ധി കൊണ്ട് മാത്രമാണ് ഇത്രയും ആവേശത്തോടുകൂടെ ഒരു പൈസയും ഇല്ലാതെ സീറോയിൽ നിന്ന് നമ്മളെ പാവപ്പെട്ട ഈ പണ്ഡിതന്മാർ ഉസ്താദുമാരും അതുപോലെ ഈ സദസ്സിലുള്ള നേതാക്കളും അനുയായികളൊക്കെ ആ സന്തോഷത്തോടുകൂടെ ആ മഹാന്മാരെ മാത്രം കരുതിക്കൊണ്ട് ഈമാനോടുകൂടെ അങ്ങ് ഇറങ്ങിയപ്പോ ഇത്രയും വലിയൊരു സദസ് നമ്മുടെ ഈ വീട്ടിന്റെ മുമ്പിൽ കഴിഞ്ഞ വർഷവും അതിന്റെ മുമ്പൊക്കെ ഓരോ വീട്ടിലായി മഹാന്മാരെ അനുസ്മരിക്കുവാനും അവരെ പേരിൽ ഒരുമിച്ച് കൂടുവാനും ദുആ ചെയ്യുവാനും ദിക്ര പറയുവാനുള്ള സദസ് നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ നേതാക്കൾ, നമ്മുടെ നാട്ടുകാർ നമുക്ക് ആക്കി തന്നു. അതിന് വേണ്ടി ഒരുപാട് ദൂരെയുള്ള ആളുകളൊക്കെ ഇവിടെ ഓടിപ്പാഞ്ഞെത്തിപ്പോയി. അല്ലാഹു സുബ്ഹാനഹു വതാല ഈ നിലക്ക് നമ്മുടെ ഈമാൻ അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. ഇങ്ങനെ ഈ സദസ് ഖിയാമത്ത് നാൾ വരെ നമ്മുടെ ഈ നാട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വതാല നിലനിർത്തി തരുമാറാകട്ടെ. ഇതിന് വലിയ ചെലവുണ്ടാകും. നമ്മളെ പ്രവർത്തകന്മാരുടെ കയ്യിൽ ഒരു കാശും ഉണ്ടാവില്ല, എല്ലാം പേടിയിലായിരിക്കും. ഇനി കാശുണ്ടായാൽ തന്നെ നല്ലതിന് വേണ്ടി അവർ ചെലവഴിക്കും. നമുക്കൊരു സ്ഥലം വാങ്ങണം, അവിടെ സ്ഥാപനം ഉണ്ടാക്കണം, ആ മഹാന്മാരുടെ പേരിൽ ഒരുമിച്ചു കൂടണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമുക്ക് ദുആ ചെയ്ത് വിരല്ലാരാണ്. മുസ്ലിയാർ അഞ്ചായിരം ഉപ്പ ഉമ്മൂപ്പാന്റെ പേര് അവരെ മരിച്ചു. ഉമ്മൂപ്പാന്റെ ഖബർ അല്ലാഹു സ്വർഗത്തപ്പായി. ഭാര്യന്റെ ഉപ്പ മരിച്ചു, അവരെ ഖബർ അല്ലാഹു സ്വർഗത്തപ്പായി. നമ്മൾ ആജിയാർ ഉപ്പൂമാന്റെ പേര് രണ്ടായിരം അല്ലാഹു നീ സ്വീകരിക്കണം. റഹ്മാൻ ഉപ്പൂമാന്റെ ഖബർ നീ സ്വർഗത്തപ്പായി. ഇൻഷാല്ലാ ബിൽഡിംഗ് കൊട്ടുമ്പോൾ സഹായിക്കാൻ അല്ലാഹു സഹായിച്ചാലും അല്ലാഹു സഹായിക്കും. അഷറഫ് മരിച്ചുപോയ വാപ്പാന്റെ പേരിൽ അഞ്ചാറ് അല്ലാഹു നീ സ്വീകരിക്കണം റഹ്മാൻ. ബർക്കത്ത് ചെയ്യണം റഹ്മാൻ. ആ മരിച്ചുപോയ മോമിനിയങ്ങളെ ഖബർ നീ സ്വർഗത്തോപ്പായി കൊടുക്കണം റഹ്മാൻ. അവർക്ക് നീ പൊറത്തു കൊടുക്കണം റഹ്മാൻ. നമ്മളെ പരിപാടിക്ക് വേണ്ടി ഗൾഫ് നാട്ടിലുള്ള ചെറുപ്പക്കാർ ഒരുപാട് സഹായിച്ചിട്ടുണ്ടാകും, സഹകരിച്ചിട്ടുണ്ടാകും. അവരെയും അല്ലാഹു ഖൈറും ബർക്കത്തും ദീർഘായുസ്സും മാഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെ ഗൾഫ് ജീവിതത്തിലും അവരെ കച്ചവടത്തിലും ജോലിയിലും അല്ലാഹു ഖൈറും ബർക്കത്തും അല്ലാഹു ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ദിക്ര ചെല്ല പിരിയലാണ് എല്ലാരും അടുത്ത് വന്ന കയറും. ഒരു 500 രൂപ കയ്യിലില്ലാത്തവരുണ്ടാവില്ല. അപ്പൊ നമ്മളതിനെ ഈ മഹാന്മാരെ ഇത്ര നല്ലൊരു സദസ്സിൽ നമ്മളതിനെ കീശയിലും വെച്ച് തിരിച്ചു കൊണ്ടുപോകണ്ട പ്രിയമുള്ള മുമ്പുകളും. പെട്ടെന്ന് രോഗം വരികയാണ്, ഹോസ്പിറ്റലിൽ പോവുക, അള്ളാഹു കാക്കട്ടെ, ഹോസ്പിറ്റലിൽ പോവുകയാണ്, ICU കൊണ്ടുപോകുന്നു,
ഒരുപാട് ടെസ്റ്റ് ചെയ്യുന്നു. പിന്നെ 88,000 ബില്ലാക്കി അയച്ചു വിടുകയാണ്. അല്ലാഹു കാക്കട്ടെ അത്തരം മുസീബത്ത്. അല്ലാഹു നമ്മൾ ആചാരം 500 രൂപ അല്ലാഹു നീ ബർക്കത്ത് ചെയ്യണം. റഹ്മാൻ 500 രൂപ ഉള്ള ആൾ കീശയില് വെച്ച് തിരിച്ചു പോകണ്ട. കൊണ്ടൊരു മഹാനും ചെറുപ്പക്കാരൻ ജ്യേഷ്ഠം മരിച്ചു പോയിട്ടുണ്ട്. ഖബർ അല്ലാഹു വെളിച്ചത്തിലാക്കട്ടെ, സ്വർഗത്തോപ്പാക്കട്ടെ. എല്ലാവരും ഉള്ള പൈസ തന്നു പോയിക്കൊള്ളു. ചിലപ്പോ അരി വാങ്ങാൻ വെച്ച പൈസ ആയിരിക്കും. പക്ഷെ മഹാന്മാരെ പറഞ്ഞത് ചെറുപ്പക്കാർ 500 രൂപ അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. 100 രൂപ അല്ലാഹു ചെറുപ്പം 500 രൂപ അല്ലാഹു ബർക്കത്ത് കേട്ടു. സ്ഥലത്തിന് വേണ്ടി മജീദ് എന്ന് പറയുന്ന 25,000 രൂപ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അതൊക്കെ ഓട്ടോമാറ്റിക് ഉണ്ടാവും. ഇബ്രാഹിം എന്ന് പറയുന്ന 10,000 രൂപ സ്ഥലത്തിന് അല്ലാഹു നീ ബർക്കത്തിലാക്കണം റഹ്മാൻ, നീ സ്വീകരിക്കണം റഹ്മാൻ. 500 രൂപ തന്നാളുണ്ട്, 100 രൂപ തന്നാളുണ്ട്. എല്ലാ സംഭാവനയും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആരും പോകരുത്, ഒരൽപ്പം ദുആ ചെയ്തുകൊണ്ട് പിരിയാം. നമ്മളെ സദസ് ദുആ ഉത്തരമുള്ള ബർക്കത്തുള്ള സദസ്സാണ്. നമ്മളെ സദസ്സിന് അല്ലാഹു ബർക്കത്തുള്ള സദസ്സായി അല്ലാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. നമ്മളെ മഹാന്മാരെ ബഷീർ എന്ന് പറഞ്ഞാൽ 2,000 രൂപ അല്ലാഹു നീ സ്വീകരിക്കണം റഹ്മാൻ, ബർക്കത്ത് ചെയ്യണം റഹ്മാൻ. ഇവിടെ സംഭാവനകൾ ചെയ്ത ഓരോരുത്തരെയും സംഭാവന അല്ലാഹു സ്വീകരിക്കും. അജദ്ദു ഈമാനക്കും ഖുലൂബക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ശീരണിയുണ്ട്, ദുആയുണ്ട്. ആരും പോകരുത്, എല്ലാരും ദുആ കഴിഞ്ഞ ശേഷം പോകാം. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു യൂസുഫ് സ്ഥലം വാങ്ങാൻ വേണ്ടി 25,000 രൂപ റഹ്മാനെ തമ്പുരാൻ സ്വീകരിക്കണം റഹ്മാനെ. മഹാന്മാരെ കൂട്ടത്തിൽ നിന്ന് സ്വർഗത്തിൽ ഒരുമിച്ചോളും റഹ്മാൻ. 50,000 അല്ലാഹു സ്വീകരിക്കുമാറ കെ സി എഫിന്റെ ഒരു ചെറുപ്പക്കാരൻ 50,000 രൂപ നീ സ്വീകരിക്കണം റഹ്മാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു. അഷ്റഫ് കന്മാർ 5,000 രൂപ നീ സ്വീകരിക്കണം റഹ്മാൻ. ബർക്കത്ത് നാസർ 500 രൂപ അല്ലാഹു നീ സ്വീകരിക്കണം റഹ്മാൻ. സഹീർ 2,000 രൂപ അല്ലാഹു നീ സ്വീകരിക്കണം റഹ്മാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാവരും ഉള്ള ആളുകൾ ഉള്ള സംഭാവന മഹാന്മാരെ ബർക്കത്തുകൊണ്ട് അല്ലാഹു നമ്മളെ ജീവിതം നന്നാക്കി തരുമാറാകട്ടെ. ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ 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 ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. الحمد لله الحمد لله رب العالمين اللهم صل على رسولك سيدنا محمد وعلى ال سيدنا مولانا محمد ബഷീറോൺ ലീൽ 2,000 രൂപ അല്ലാഹു നീ സ്വീകരിക്കണം റഹ്മാൻ. റഹ്മാനായ രാജസീദ് അൽ മൽക്കുൽ ജബ്ബാറായ തമ്പുരാൻ എന്നിന് മഹാന്മാരായ സാലിഹീങ്ങൾ മഹാന്മാർ ഔലിയാക്കൾ അവരെ ബഹുമാനിച്ചുകൊണ്ട് അവരെ അനുസ്മരണ പരിപാടിയിൽ ഒരുമിച്ചുകൂടിയ നമ്മളെ നീ വിജയത്തിലാക്കണം റഹ്മാൻ. നമ്മളെ സദസ് നീ പൊരുത്തപ്പെട്ട അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാൻ. റഹ്മാനായ തമ്പുരാൻ നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകളെയും മഹാന്മാരെ ബർക്കത്തുകൊണ്ട് നമുക്ക് നീ പുറത്തു തരണം റഹ്മാൻ. നമ്മൾ മാഫാക്കണം റഹ്മാൻ. റഹ്മാനായ ായ തമ്പുരാൻ നിന്റെ ത്വായത്തിലായി പൊരുത്തത്തിലായി നമുക്ക് ദീർഘായുസും ആഫ്യത്തും ആരോഗ്യം ഏറ്റിത്തരണം റഹ്മാൻ. കടം കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് മോമിനിയങ്ങൾ നമ്മളെ സദസ്സിൽ റഹ്മാൻ നീ തീർത്തു തരണേ റഹ്മാൻ. വീടില്ലാത്ത പാവപ്പെട്ട മോമിനിയങ്ങൾ റഹ്മാൻ ഒരു ഹൈറായ വീട് നിർമ്മിക്കാനുള്ള വൈ നീ തുറന്നു തരണം റഹ്മാൻ. റഹ്മാനായ രാജസീദ് അൽ മൽക്കുൽ ജബ്ബാറായ തമ്പുരാന് വിവാഹപ്രായമത്തെ ഒരുപാട് പെൺമക്കളുണ്ട് റഹ്മാൻ. അവർക്ക് ഹൈറായ സാലിഹീങ്ങളായ ഭർത്താക്കന്മാരെ നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാൻ. അതിനുള്ള എളുപ്പത്തിന്റെ പേര് മഹാ
മഹാന്മാരായ ഔലിയാക്കൾ സാലിഹീങ്ങളെ ബർക്കത്തോടെ നീ എളുപ്പമാക്കണം. റഹ്മാന്, നമ്മൾ ഗൾഫ് നാടിൽ ഒരുപാട് ആളുകൾ നമ്മളെ പരിപാടിക്ക് വേണ്ടി സഹായിച്ചവർ സംഭാവന ചെയ്തവരുണ്ട്. റഹ്മാന്, നമ്മൾ ഈ സദസ്സിൽ ഒരുപാട് ഉസ്താദുമാരുണ്ട്. റഹ്മാന്, നേതാക്കളുണ്ട്. റഹ്മാന്, സുന്നി പ്രവർത്തകരുണ്ട്. റഹ്മാന്, മുതാല്ലിമീങ്ങളുണ്ട്. റഹ്മാന്, പണ്ഡിതന്മാരുണ്ട്. റഹ്മാന്, വേസന്മാരുണ്ട്. റഹ്മാൻ, ഒരുപാട് മുഅ്മിനീങ്ങൾ ഉമ്മിനാത്തുകളുണ്ട്. റഹ്മാൻ, ഈ സദസ് നീ പൊരുത്തപ്പെട്ട സദസ്സായി നീ സ്വീകരിക്കണം. റഹ്മാൻ, നമ്മളെ ദുആന നീ സ്വീകരിക്കണം. റഹ്മാൻ, നമ്മൾ ഇതിനു വേണ്ടി സഹായിച്ച് സഹകരിച്ച് പ്രവർത്തിച്ച് ഒരുമിച്ചുകൂടിയ എല്ലാ മോമിനിയങ്ങളെയും നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, നമ്മുടെ നാടുകളെ നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, നമ്മുടെ വീടുകൾ നീ ബർക്കത്ത് ചെയ്യണം. റഹ്മാൻ, നമ്മളെ ജോലിയിൽ ബർക്കത്ത് തീരണം. റഹ്മാൻ, നമ്മളെ ആയുസ്സിൽ നീ ബർക്കത്ത് തീരണം. റഹ്മാൻ, നമ്മളെ ഭാര്യ മക്കൾ കുടുംബങ്ങളെ നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, നമ്മളെ മാതാപിതാക്കളെ നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, നമ്മളെ ഭാര്യ മക്കൾ കുടുംബങ്ങളെ നീ ബർക്കത്തിലാക്കണേ. റഹ്മാൻ, നമ്മളെ അയൽവാസികളെ നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, നമ്മളെ സഹായിച്ചവരെ നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, നമ്മെ സ്നേഹിച്ചവരെ നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, നമ്മൾ സഹകരിച്ച മോമിനികളെ നീ ബർക്കത്തിലാക്കണേ. റഹ്മാൻ, നമ്മൾ ഉസ്താദുമാരെ നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, നമ്മളെ നേതാക്കന്മാരെ നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, നമുക്ക് ഭക്ഷണം തന്ന മോമിനികളെ നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, നമ്മളെ സഹായിച്ച സ്നേഹിക്കുന്ന എല്ലാ മോമിനികൾക്കും നീ ഖൈറും ബർക്കത്തും നീ ചൊരിഞ്ഞിറണം. റഹ്മാൻ, നമ്മളെ സഹോദരി സഹോദരന്മാരെ നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, നമ്മളെ ഗൾഫ് നാടുകളിൽ പോയി ജോലി ചെയ്യുന്ന മക്കളുണ്ട്. റഹ്മാൻ, അവർ നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ട്. റഹ്മാൻ, അവരെ നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, ഗൾഫ് നാടുകളിൽ പോയി കച്ചവടം ചെയ്യുന്ന ജോലി ചെയ്യുന്ന ഉപ്പമാരുണ്ട്. റഹ്മാൻ, അവരെ നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, നമ്മൾ ഈ സദസ്സിൽ കച്ചവടം ചെയ്യുന്നവരുണ്ട്. റഹ്മാൻ, നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. റഹ്മാൻ, അവർ നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, ജോലി ചെയ്യുന്നവരുണ്ട്. റഹ്മാനെ, നമ്മളെല്ലാ ജോലി ചെയ്യുന്ന മോമിനികൾ നീ ബർക്കത്തിലാക്കണം. റഹ്മാൻ, നമ്മളെ സദസ്സിൽ കൃഷിക്കാരുണ്ട്. റഹ്മാനെ, ദുആ കൊണ്ട് ഏൽപ്പിച്ച കൃഷിക്കാരുണ്ട്. റഹ്മാൻ, അവരെ കൃഷികളിൽ നീ ബർക്കത്ത് കാണിക്കണം. റഹ്മാൻ, ബർക്കത്ത് ചൊരിയണം. റഹ്മാൻ, റഹ്മാനായ രാജസീതാൽ മൽക്കുൽജബ്ബാറായ തമ്പുരാൻ, നമ്മളെ ജീവിതത്തിൽ നീ ബർക്കത്ത് തരണം. റഹ്മാൻ, നമ്മളെ ആയുസ്സിൽ നീ ബർക്കത്ത് തരണം. റഹ്മാൻ, നമ്മളെ ഹൈറായ എല്ലാ പ്രവർത്തനത്തിലും നീ ബർക്കത്ത് ചൊരിഞ്ഞു തരണം. റഹ്മാൻ, റഹ്മാനായ രാജസീതാൽ മൽക്കുൽജബ്ബാറായ തമ്പുരാൻ, നമ്മളെ മാതാപിതാക്കൾ ഉസ്താദുമാർ കുടുംബക്കാർ അയൽവാസികൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ നമ്മളെ സഹായിച്ചവർ നമ്മളെ സ്നേഹിച്ചവർ ഒരുമിച്ചുകൂടി എല്ലാ മോമിനികൾക്കും നീ ദീർഘായുസ് ആഫിയത്തും ആരോഗ്യം നീ ഏറ്റേറ്റി തരണേ. റഹ്മാനെ, അപകടങ്ങൾ നികാക്കണം. റഹ്മാൻ, അപകട മരണങ്ങൾ നികാക്കണം. റഹ്മാൻ, പെട്ടെന്നുള്ള മരണങ്ങൾ നികാക്കണം. റഹ്മാൻ, കാല മുസീബത്ത് നികാക്കണം. റഹ്മാൻ, എല്ലാ പല അപകട മുസീബത്ത് ഷെറിൽ നിന്ന് കാക്കണം. റഹ്മാൻ, എല്ലാ പല മുസീബത്ത് ഷെറുകൾ നമ്മളെയും ഭാര്യ മക്കൾ കുടുംബങ്ങളെ നീ കാക്കണേ. റഹ്മാൻ, നമുക്ക് നീ ദീർഘായുസ് തരണം. റഹ്മാൻ, ആഫിയത്ത് തരണം. റഹ്മാൻ, കാഴ്ച നഷ്ടപ്പെട്ടു പോയവർക്ക് നീ കാഴ്ച നൽകണം. റഹ്മാൻ, കേൾവി നഷ്ടപ്പെട്ടവർക്ക് നീ കേൾവി നൽകണം. റഹ്മാൻ, കൈകാലുകൾ തളർന്നവരുണ്ട്. റഹ്മാൻ, അവർ പൂർണ്ണമായ ആഫിയത്ത് നൽകണം. റഹ്മാൻ, കിഡ്നി നഷ്ടപ്പെട്ടവരുണ്ട്. റഹ്മാൻ, നീ ശിഫയാക്കണം. റഹ്മാൻ, ഹാർട്ട് ബ്ലോക്കായവരും റഹ്മാൻ, നീ ഹാർട്ടിന്റെ ബ്ലോക്ക് മായ്ച്ചു കളയണം. റഹ്മാൻ, ക്യാൻസർ പോലെ രോഗം പിടിപെട്ടവരും റഹ്മാൻ, നീ ശിഫയാക്കണം. റഹ്മാൻ, അത്തരം രോഗത്തിന്റെ അണുക്കൾ നമ്മൾ ആരുടെയെങ്കിലും ശരീരത്തിൽ നീ ഹബീബായി മുസ്തഫ നബി തങ്ങളെ വർക്കത്തുകൊണ്ട് നമ്മൾ സ്നേഹിക്കുന്ന ആദരിക്കുന്ന നമ്മളെ മഹാന്മാർ ഔലിയാക്കൾ സാലിഹ്യങ്ങൾ നമ്മളെ പണ്ഡിതന്മാർ നേതാക്കൾ അവരെ ഹക്കുജാ വർക്കത്തുകൊണ്ട് ഇവിടെ ഒരുമിച്ചുകൂടിയ പണ്ഡിതന്മാരെ വർക്കത്തുകൊണ്ട് മുത്താലിമീങ്ങളെ വർക്കത്തുകൊണ്ട് നമ്മളെ സുന്നി പ്രവർത്തകരെ വർക്കത്തുകൊണ്ട് ഇവിടെ ഒരുമിച്ചുകൂടിയ മോമിനീങ്ങളെ വർക്കത്തുകൊണ്ട് ഫേസന്മാരെ വർക്കത്തുകൊണ്ട് എല്ലാ മോമിനിങ്ങളെ ഹക്കുജാ ബർക്കത്തുകൊണ്ട് അത്തരം രോഗത്തിന്റെ അണുക്കളെ നീ കരിച്ചു കളയണേ. റഹ്മാൻ, മായച്ചു കളയണം. റഹ്മാൻ, മായച്ചു കളയണം. റഹ്മാൻ, അത്തരം മാരകമായ രോഗം നമുക്ക് നമ്മളെ ബന്ധപ്പെട്ട ഭാര്യ മക്കൾ കുടുംബങ്ങൾ ഉസ്താദുമാർ സഹായിച്ചവർ ഭക്ഷണം തന്ന എല്ലാ മോമിനിങ്ങളും അത്തരം മാരകമായ രോഗത്തെത്തോട് നീ കാക്കണേ. റഹ്മാൻ, നീ കാക്കണം. റഹ്മാൻ, അപകട മരണത്തോട്ട് കാക്കണം. റഹ്മാൻ, ഒരുപാട് ചെറുപ്പക്കാർ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയി. റഹ്മാന്, ഒരുപാട് ഒരുപാട് അപകടത്തിൽ മോമിനീങ്ങൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. റഹ്മാൻ, പുന്നാര ഹബീബായ നബി തങ്ങൾക്ക് ഷുഹദായിന്റെ പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. റഹ്മാൻ, അത് നമ്മൾക്ക് ഉറപ്പാണ്. റഹ്മാന്, ആ മരിച്ചുപോയ ചെറുപ്പക്കാർക്ക് നീ ഷുഹദായിന്റെ പ്രതിഫലം നൽകണം. റഹ്മാൻ, ഹബീബ് മുസ്തഫ നബി തങ്ങൾ ഹക്കുജാ ബർക്കത്തുകൊണ്ട് ആ ചെറുപ്പക്കാരെ കബർ നീ സ്വർഗത്തോപ്പാക്കി കൊടുക്കണം. റഹ്മാൻ, അപകടങ്ങളിൽപ്പെട്ട് മരിച്ചുപോയ മോമിനീങ്ങളെ കബർ നീ വെളിച്ച ണം. റഹ്മാൻ, വിശാലമാക്കണം. റഹ്മാൻ, സ്വർഗത്തോപ്പാക്കണം. റഹ്മാൻ, വെളിച്ചമാക്കി കൊടുക്കണം. റഹ്മാൻ, അവരറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകളെയും നീ മാഫാക്കണം. റഹ്മാൻ, മഹാന്മാരെ ബഹുമാനിക്കുന്ന സദസ്സിനെ ബഹുമാനിക്കുവാനും മഹാന്മാരെ പേരിൽ ഒരുമിച്ചുകൂടിയ സദസ്സിനെ ആദരിക്കുവാനും അതോട് സഹകരിക്കുവാനും സഹായിക്കുവാനും ഒരുമിച്ചുകൂടുവാനും ആ കാരണത്താൽ അതിനോട് സന്തോഷിക്കുവാനുള്ള മനസ്സ് നീ നമുക്ക് തരണം. റഹ്മാൻ, മോമിനീങ്ങളോട് നേതാക്കളോട് സാലിഹീങ്ങളോട് വെറു
ഉറപ്പ് നമ്മുടെ ഹൃദയത്തിൽ നീ തരല്ല റഹ്മാനെ, നീ തരല്ല റഹ്മാനെ. മഹാന്മാരോടും അമ്പിയാക്കൾ ഔലിയാക്കൾ സാലിഹീങ്ങളോടുള്ള മഹബത്ത് നമുക്ക് നീ ഏറ്റിയേറ്റി തരണേ റഹ്മാനെ, ഏറ്റിയേറ്റി തരണം റഹ്മാനെ. അവരോടുള്ള വെറുപ്പ് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ ഹൃദയം ചത്തുപോകുന്നു. ആ അപകടം പിടിച്ച മുസീബത്തിൽ നമ്മളെ നമ്മളെ ഭാര്യ മക്കൾ സന്താന പരമ്പര ഖിയാമത്ത് നാൾ വരെ നീ കാത്ത് സലാമത്താക്കണം റഹ്മാൻ, സലാമത്താക്കണം റഹ്മാൻ. ഞങ്ങളെ ഉമ്മ ഉപ്പ കുടുംബങ്ങൾ മരിച്ചിട്ടുണ്ട് റഹ്മാൻ, ഭാര്യ മരിച്ചവരുണ്ട് റഹ്മാൻ, ഭർത്താക്കന്മാർ മക്കൾ മരിച്ചവരുണ്ട് റഹ്മാൻ, കുടുംബങ്ങൾ ജ്യേഷ്ഠന്മാർ നാട്ടുകാർ നമ്മളെ സഹായിച്ച ഒരുപാട് നേതാക്കൾ മോമിനികൾ മരണപ്പെട്ടു പോയി റഹ്മാൻ, അവർക്ക് നീ പൊറത്തു കൊടുക്കണേ റഹ്മാൻ. അവർക്ക് അവർ സ്വർഗത്തോപ്പാക്കി കൊടുക്കണം റഹ്മാൻ. അവരെ ഖബർ നീ വെളിച്ചമാക്കണം റഹ്മാൻ, വിശാലമാക്കി കൊടുക്കണം റഹ്മാൻ. അവരിന്നമ്മീന്നിന്റെ ജന്നാത്തു നൈമിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാൻ. മഹാന്മാരായ അമ്പിയാക്കൾ ഔലിയാക്കൾ സ്വാലിഹീങ്ങളെ വെറുക്കുന്ന ചീത്ത പറയുന്ന പുത്തൻവാദികളായ വഹാബികളും റഹ്മാൻ, അത്തരം ഷർറു പിടിച്ചവരിൽ നമ്മളെ നീ കാത്ത് സലാമത്താക്കണം റഹ്മാൻ. അത്തരം മുസീബത്തുകൾ നമ്മളെ നീ കാക്കണം റഹ്മാനെ. മഹാന്മാരാദരിച്ച് സ്നേഹിക്കുന്ന പരമ്പരകളെ നമ്മളെ പരമ്പരകൾ നമ്മളെ കുടുംബങ്ങൾ നീ ആക്കി തരണം റഹ്മാന്. അവരെ പൊരുത്തത്തിലായി അവരെ ബർക്കത്തിലായി അവരോടുകൂടെ നമ്മളെ നീ വിജയിപ്പിക്കണം റഹ്മാൻ, നമ്മളെ സഹാ രക്ഷപ്പെടുത്തണം റഹ്മാൻ. താജുൽ ഉലമന്റെ പേരിൽ, നൂറുൽ ഉലമന്റെ പേരിൽ, ഷംസുൽ ഉലമന്റെ പേരിൽ, അതുപോലുള്ള ഒരുപാട് ഒരുപാട് മഹാന്മാരുടെ പേരിൽ ഇവിടെ ഒരുമിച്ച് കൂടി ഈ സദസ് നീ വിജയത്തിലാക്കണേ റഹ്മാൻ, ബർക്കത്തിലാക്കണം റഹ്മാൻ. അതിന് വേണ്ടി സൗകര്യം ചെയ്ത് വീട്ടുകാരെ നീ ബർക്കത്തിലാക്കണേ റഹ്മാൻ, വിജയത്തിലാക്കണേ റഹ്മാൻ. വീട്ടിനവരെ പരമ്പര സന്താന ഖിയാമത്ത് നാളെ വരെ സന്തോഷത്തിലും ബർക്കത്തിലും ഇസ്സത്തിലും ആക്കണം റഹ്മാനെ. കഴിഞ്ഞ വർഷവും അതിന്റെ മുമ്പൊക്കെ ഓരോരോ വീട്ടിൽ മോമിനീങ്ങൾ ഇത് നടത്തിയിട്ടുണ്ട് റഹ്മാൻ. ആ വീട്ടുകാരെ നീ ബർക്കത്തിലാക്കണം റഹ്മാൻ. അതിന് വേണ്ടി നമ്മളെല്ലാ മോമിനീങ്ങളും ഇവിടെ വന്ന് ഒരുമിച്ചുകൂടി നമ്മളെല്ലാവരും വീട്ടിൽ ഐശ്വര്യം തരണം റഹ്മാൻ, സന്തോഷം തരണം റഹ്മാൻ. നമ്മളെല്ലാവരും വീടിനെ നീ ബർക്കത്തിലാക്കണം റഹ്മാൻ, ബർക്കത്തിലാക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് നീ മക്കളെ തരണം റഹ്മാൻ. നമ്മളെ മക്കളെ നീ സ്വാലിഹീങ്ങളായ സമുദായത്തിന് സേവനം ചെയ്യുന്ന ഹൈറായ സ്വാലിഹീങ്ങളായ മക്കളാക്കണം റഹ്മാൻ. നമ്മളെ മക്കളെ നീ തങ്മാടികളാക്കല്ല റഹ്മാൻ, അക്രമികളാക്കല്ല റഹ്മാനെ. നമ്മളെ മക്കളെ കള്ളു കുടിക്കുന്ന മക്കളാക്കല്ല റഹ്മാൻ, അക്രമികളായ മക്കളാക്കല്ല റഹ്മാനെ. ഭീകരവാദികളായ മക്കളാക്കല്ല റഹ്മാനെ, അക്രമികളായ മക്കളാക്കല്ല റഹ്മാനെ. സമുദായത്തിന് സേവനം ചെയ്യുന്ന ഹൈറായ സ്വാലിഹീങ്ങളായ മക്കളാക്കി നമ്മളെ നീ വളർത്തണം റഹ്മാനെ. നമ്മളെ മക്കളെ നീ വളർത്തണം റഹ്മാനെ. നമ്മളെ സഹായിച്ച മുഴുവൻ നീ സഹായിക്കണം റഹ്മാൻ. ഇവിടെ ഒരുപാട് മോമിനികൾ സംഭാവന തന്നിട്ടുണ്ട് റഹ്മാൻ, നീ സ്വീകരിക്കണം റഹ്മാന്. ആ സംഭാവനന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരും നീ ബർക്കത്തിലാക്കണം റഹ്മാൻ. നാഫിയായിൽ നമുക്ക് ഏറ്റിത്തരണം റഹ്മാൻ, ദീർഘായുസ് തരണം റഹ്മാൻ, നാഫിയത്ത് തരണം റഹ്മാൻ. ഷുഗർ ആർട്ട് പിടിപെട്ടവരും റഹ്മാൻ, ബി പി രോഗം പിടിപെട്ട റഹ്മാൻ, നീ അത്തരം സുഖകളിൽ മഹാന്മാരെ ഫവർ കൊണ്ട് അവരുടെ കറാമത്ത് കൊണ്ട് അവരുടെ ബർക്കത്ത് കൊണ്ട് നീ മായിച്ചു കളയണേ റഹ്മാനെ, മായിച്ചു കളയണം റഹ്മാൻ. അത്തരം രോഗങ്ങളുടെ ഷെറു നമ്മൾക്ക് ആർക്കും എത്തിക്കല്ലോ റഹ്മാൻ. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما ربنا لا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين നമ്മളെ പരിപാടി കൊണ്ട് ഒരുപാട് ചെറുപ്പക്കാർ ഇവിടെ കൊണ്ട് ഉസ്താദുമാരെ കൊണ്ട് ഒരുപാട് ആളുകൾ മുത്തലിമീങ്ങൾ ഇതിന് വേണ്ടി ഉറക്കമഞ്ഞു അധ്വാനിച്ച് പ്രവർത്തിച്ചവർക്ക് നീ ദീർഘായുസും ആഫിയത്തും ആരോഗ്യം സുന്നത്ത് ജമാഅത്തിൽ.